ഒരു വർഷം മുമ്പ് കണ്ടിട്ടുള്ളവർ കുറച്ചുപേർ ഇവിടെയുണ്ട്. അന്ന് കണ്ടിട്ടുള്ളവര് ഇന്നൊരു വർഷം കഴിഞ്ഞ് കാണുമ്പോൾ എന്നിലുള്ള വ്യത്യാസം എന്നുള്ളത് അവർക്ക് തിരിച്ചറിയാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞ പടം കിട്ടായിരുന്നെങ്കിൽ ഇതിലൂടെ എളുപ്പമുണ്ടാകും. ഞാൻ ഏകദേശം 100-ലധികം കിലോ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോ നോക്കുമ്പോ 83 കിലോയിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളുടെ പ്രോഡക്റ്റിന്റെ ഒരു മാന്ത്രികത എന്ന് വേണം പറയാൻ. അതിന് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എച്ച് പൈലോറി പോസിറ്റീവ് എന്നുള്ള ഒരു അസുഖാവസ്ഥ ഉണ്ടായി. അതിന് ഞാൻ 6 വർഷം മരുന്ന് കഴിച്ചതാണ്. ആ 6 വർഷം കൊണ്ട് എൻ്റെ വണ്ണം ഇത്തരത്തിലേക്ക് മാറിയത് ആ 6 വർഷത്തിനിടയിലാണ്. ഇത് മാറ്റാനായിട്ട് നമ്മളുടെ ആധുനിക മെഡിസിനിൽ യാതൊരു തരത്തിലുള്ള മരുന്ന് ഇല്ലെന്നുള്ളതാണ് എൻ്റെ അറിവ്. ഇനി പുതുതായിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റില്ല. ഇത് എന്നോട് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ഡോക്ടർ തന്നെയാണ്. ഞാൻ ആ ഡോക്ടറുടെ പേര് ഇപ്പോൾ പറയുന്നില്ല. കാരണം പുള്ളി എന്നോട് പറഞ്ഞ ഇതിന്റെ ഇതാണെന്ന് ബോധ്യപ്പെടുക എന്നത് മാത്രമേ ഉള്ളൂ മാർഗം. അല്ലാതെ പ്രത്യേകിച്ച് മരുന്നൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. മാത്രമല്ല, ഇത് നമ്മളുടെ ശരീരത്തിൽ ഒരു 9 വർഷത്തിലധികമൊക്കെ ഉണ്ടായാൽ വേറെ പല അസുഖങ്ങളിലേക്കും ഇത് നമ്മുടെ ശരീരത്തിൽ കൊണ്ടുപോകും. അതുകൊണ്ട് എന്ത് ചെയ്തിട്ടാണെങ്കിലും ഇത് മാറ്റാൻ പറ്റുമെങ്കിൽ ആ മാർഗങ്ങൾ നോക്കിക്കോ. അതിന് ആയുർവേദവും ഹോമിയോയൊക്കെ നോക്കിക്കോളാം. ഞാൻ അന്നു മുതൽ ഇതിനുള്ള ഒരു മാർഗം അന്വേഷിച്ച് നടക്കുന്നുണ്ട്. പക്ഷെ ഹോമിയോ നോക്കി റിസൾട്ട് കിട്ടിയില്ല. ആയുർവേദത്തിൽ നമ്മൾ ഇവിടുത്തെ പുതിയ ഷുക്കൂർ ഡോക്ടർ, എനിക്ക് ചിലപ്പോൾ അറിയായിരിക്കും, അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റ് ഒരു 6 മാസം എടുത്തു. 6 മാസം കൊണ്ട് എനിക്ക് മാറിയെന്ന് തോന്നി. പക്ഷെ മരുന്ന് നിർത്തി ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ ഈ സാധനം തിരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുജിത് സാർ വന്നിട്ട് ഈ ഓക്സിനോ കമ്പനിയെ സംബന്ധിച്ച് നമ്മളുടെ ഷൈജു ചേട്ടനോട് സംസാരിക്കും. അപ്പോൾ ഷൈജു ചേട്ടൻ പറഞ്ഞത് ഈ നിൽക്കുന്ന മുതലിനെ ഈ വണ്ണം ഒന്ന് കുറച്ച് തരാൻ പറ്റുക എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചു. അപ്പൊ സുജിത് സാറ് ഇങ്ങനെ നോക്കിയിട്ട് ആ നോട്ടത്തിൽ തന്നെയെല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് ഒരു പ്രോഡക്റ്റ് കൊടുക്കാം എന്ന് പറയും. ഈ പ്രോഡക്റ്റ് കൊടുക്കാമെന്ന് പറയുമ്പോഴും ഞാൻ സുജിത് സാറിനോട് മുന്നോട്ട് വെച്ച ഒറ്റ ഡിമാൻഡ് ഇട്ട് എനിക്ക് ചോറ് തിന്നണം. ഈ ചോറ് തിന്നാതെ എനിക്ക് ഒരു ദിവസം പോലും കടന്നു പോകാൻ പറ്റില്ല. സത്യമാണ്. ഞാൻ ഇന്നും 2 നേരം ചോറ് കഴിക്കുന്നുണ്ട്. 2 നേരമല്ല, ശരിക്കും പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കുന്നത് ഈ പറഞ്ഞ സാധനം തന്നെയാണ്. ഇത് തന്നെയാണ് എൻ്റെ ആരോഗ്യത്തിന്റെ രഹസ്യം. ഞാൻ അങ്ങനെ കൂടി പറഞ്ഞേക്കാം. സുജിത് സാറ് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതെയാണ് സാർ പോകുന്നത്. പക്ഷെ കഴിച്ചതിന് ശേഷം എനിക്ക് റിസൾട്ട് ആവാതെ വന്നപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, എനിക്ക് സാറേ ഇന്ന ഒരു പ്രശ്നമുണ്ട്, അത് പരിഹരിച്ചാലേ എനിക്കിത് മാറും എന്ന് എനിക്കറിയാവുന്ന. അപ്പോഴാണ് ഇതിന്റെ കോമ്പിനേഷൻ മരുന്നുകൾ വന്നത്. അങ്ങനെ ആ കോമ്പിനേഷൻ മരുന്നുകൾ ഉപയോഗിച്ചതിന് ശേഷമാണ് ഞാൻ ഇന്ന് കാണുന്ന ഒരു അവസ്ഥയിലേക്ക്. നേരത്തെ ഒരു 10 മിനിറ്റ് നടന്നാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അത്രയും അവസ്ഥയിൽ നിന്ന് ഇന്ന് എനിക്ക് ശാരീരികമായി ഇത്രയും സുഖമുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ഇനി ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.